ടൂറിസം മേഖലയ്ക്കും ജി എസ് ടി അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷ. ജി എസ് ടി വരുന്നതോടെ ഹോട്ടലുകളുടെ നിരക്ക് കുറയുമെന്നാണ് ധനവകുപ്പ് കണക്ക് കൂട്ടുന്നത്. 1000 രൂപയിൽ താഴെ നിരക്കുള്ള റൂമിൽ താമസിച്ചാൽ ഉപഭോക്താവ് നികുതി നൽകേണ്ടതില്ല. 2500 രൂപ വരെയുള്ള നോൺ എ സി റൂമുകൾക്ക് 12% നികുതി. എ സി റൂമിലെ താമസത്തിന് 7500 രൂപയ്ക്ക് മുകളിൽ ചെലവായാൽ 28% നികുതി നൽകണം. മുമ്പ് വാറ്റും ലക്ഷറി ടാക്സും ഉൾപ്പെടെ നിരവധി നികുതികൾ നൽകേണ്ടി വന്നിരുന്നു. പക്ഷേ ഹൗസ് ബോട്ട് മേഖലയ്ക്ക് ജി എസ് ടി വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നിലവിൽ 2500 രൂപ മുതൽ 7500 രൂപ വരെ വാടക വാങ്ങുന്ന ഹോട്ടലുകളുടെ വിഭാഗത്തിലാണ് ഹൗസ് ബോട്ടുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 2500 രൂപ മുതൽ 7500 രൂപ വരെ വാങ്ങുന്ന റൂം റെൻറ്റ് വാങ്ങുന്ന ഹോട്ടലുകൾക്കാണ് 18% ജി എസ് ടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ആദ്യം 28% അത് 18% കുറയ്ക്കുകയായിരുന്നു രണ്ടാമത്തെ ചർച്ചയിൽ. അങ്ങനെ 18 വന്നപ്പോൾ ആ 18% മേടിക്കുന്ന ഹോട്ടലുകളുടെ കാറ്റഗറിയിലോട്ട് ഹൗസ് ബോട്ടിനെ പെടുത്തി ഇരിക്കുന്നു എന്ന് മാത്രം ഒരു അഭിപ്രായം മാത്രമേ നമുക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ പൂർണ്ണ രൂപവും കരട് രൂപവും നമുക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തത ഇപ്പോഴും നിലവിൽ നിൽക്കുന്നില്ല, കിട്ടിയിട്ടില്ല. ജി എസ് ടി വന്നാലും അന്യ സംസ്ഥാന ലോട്ടറികൾ കേരളത്തിലെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. സർക്കാരുകൾ നേരിട്ട് നടത്തുന്ന ലോട്ടറികൾക്ക് 12%, സ്വകാര്യ ലോട്ടറികൾക്ക് 28% നികുതിയാണ് ജി എസ് ടി കൗൺസിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്രയധികം അധിക നികുതി ചുമത്തപ്പെടുമ്പോൾ അന്യസംസ്ഥാന ലോട്ടറികൾ കേരളത്തിലെത്താനുള്ള സാധ്യതകൾ വിരളമാണ്. സിനിമയാണ് നേട്ടമുണ്ടാക്കുന്ന മറ്റൊരു മേഖല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന നികുതികളെല്ലാം ഇല്ലാതാകും, പകരം ജി എസ് ടി എന്ന ഒരൊറ്റ നികുതി നൽകണം. പക്ഷെ ചില ആശങ്കകൾ ഇപ്പോഴും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു. വ്യക്തതകൾ ഇനിയും സിനിമാ ഇൻഡസ്ട്രിക്ക് ലഭിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ സെസ്സിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ തിയേറ്ററുകാർ എടുക്കുന്ന മെയിൻ്റനൻസ് ചാർജിനെ സംബന്ധിച്ച് അന്ന് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തപ്പോൾ അത് തുടർ ചർച്ചകൾക്ക് ശേഷം പറയാമെന്നാണ് പറഞ്ഞത്. അതിൽ ജി എസ് ടി ബാധകമാകുമോ എന്നുള്ളത്, ഏകദേശം ജി എസ് ടി 2 രൂപ മെയിൻ്റനൻസ് ചാർജും 3 രൂപ സെസ്സും ഇത് എടുത്തുകൊണ്ടിരുന്നത് എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ വെളിയിലാണ്. അപ്പോൾ ജി എസ് ടി പുതുതായിട്ട് വരുമ്പോൾ ഇത് ബാധകമാകുമോ? അങ്ങനെയെങ്കിൽ അതും കൂടെ കൂട്ടി വേണം ടിക്കറ്റ് റേറ്റ് കണക്കാക്കാനായിട്ട്. ഇപ്പം തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക ടിക്കറ്റ് പ്രിൻ്റ് ചെയ്യണം, 1st ടിക്കറ്റ് കൊടുക്കണമെങ്കിൽ പുതിയ നിരക്ക് വെച്ച് ജി എസ് ടി നിരക്ക് വെച്ച് വേണം ടിക്കറ്റ് പ്രിൻ്റ് ചെയ്യാനായിട്ട്. കേരളത്തിൽ ഓൺലൈൻ സൈറ്റുകൾ വഴിയുള്ള കച്ചവടമാണ് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു മേഖല. കച്ചവടം നടക്കുന്നത് എവിടെയാണോ അവിടെ തന്നെ നികുതി നൽകണമെന്നതാണ് ജി എസ് ടിയുടെ വ്യവസ്ഥ. നികുതി ഒഴിവാക്കാൻ വേണ്ടി പല കമ്പനികളും ക്യാഷ് ഓൺ ഡെലിവറി എന്ന സമ്പ്രദായം കൊണ്ടുവന്നിരുന്നു. എന്നാൽ ജി എസ് ടി നിലവിൽ വരുന്നതോടെ കമ്പനികൾക്ക് ഒറ്റത്തവണ നികുതി നൽകിയാൽ മതിയാകും. സംസ്ഥാനത്തിന് പുറത്ത് നടക്കുന്ന വ്യാപാരത്തിൻ്റെ ഒരു വിഹിതം കേരളത്തിന് ലഭിക്കുകയും ചെയ്യും. അതേസമയം നികുതികളുടെ സങ്കീർണത ഒഴിവാക്കാൻ ജി എസ് ടി സഹായിക്കുമെന്ന് പറയുമ്പോഴും വ്യത്യസ്ത നികുതി നിരക്കുകൾ കാരണം ആശങ്കയിലാണ് ഹോട്ടൽ ഉടമകൾ. വിറ്റുവരവ്, എയർ കണ്ടീഷനിങ് തുടങ്ങി വ്യത്യസ്ത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹോട്ടൽ മേഖലയിലെ ജി എസ് ടി നികുതി. ജി എസ് ടി വരുമ്പോൾ ഭക്ഷണ സാധനങ്ങളുടെ വില ഉയരും. പാകം ചെയ്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഹോട്ടലുകൾ, ബേക്കറികൾ എന്നിവയ്ക്ക് 0.5% ഇതുവരെ നികുതി. ഈ നിരക്ക് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയിരുന്നില്ല. എന്നാൽ ജി എസ് ടി പ്രകാരം വലിയ നികുതി വർധനയാണ് നിലവിൽ വരിക. 75 ലക്ഷത്തിന് താഴെ വാർഷിക വിറ്റുവരവുള്ള ഹോട്ടലുകൾക്കുള്ള നികുതി 5% ഉയരും. എ സി ഇല്ലാത്ത 75 ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള ഹോട്ടലുകൾ 12% നികുതി അടയ്ക്കണം. എ സി ഉണ്ടെങ്കിൽ നികുതി 18% കുത്തനെ ഉയരും. ജി എസ് ടി വരുന്നതോടെ ഹോട്ടൽ ഭക്ഷണ വില കുതിച്ചുയരുമെന്ന് ചുരുക്കം. ചെറുകിട ഇടത്തരം ഹോട്ടലുകൾക്ക് വലിയ തിരിച്ചടിയാണ് ജി എസ് ടിയിലൂടെ ഉണ്ടാവുകയെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നു. ചെറുകിട ഹോട്ടലുകളിൽ വരെ 75 ലക്ഷം രൂപ വാർഷിക വിറ്റുവരവുള്ള ഹോട്ടലുകളിൽ 5% നികുതിയാണ് ഗവൺമെൻറ് വാങ്ങാൻ പറഞ്ഞിരിക്കുന്നത്. 75 ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള ഹോട്ടലുകളിൽ 12%, അത് എ സി റെസ്റ്റോറൻ്റ് ആണെങ്കിൽ 18% നികുതി. അതും എ സി റെസ്റ്റോറൻറ്റുകളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എ സി ഉണ്ടെങ്കിൽ, എ സി റെസ്റ്റോറൻറ്റും എ സി നോൺ എ സി റെസ്റ്റോറൻറ്റും ഉണ്ടെങ്കിൽ അവിടെ 18% നികുതി വാങ്ങിക്കണം. അപ്പം ഇത് ജനങ്ങളിൽ വരുവാൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. ഒപ്പം തന്നെ ചെറുകിട ഇടത്തരം ഹോട്ടലുകൾക്ക്
അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ഇതിനെല്ലാം പുറമെ ചെറിയ ഹോട്ടലുകൾ പോലും കമ്പ്യൂട്ടർ ബില്ലിംഗിലേക്ക് മാറേണ്ടി വരും. ഇതിനായി പ്രത്യേകം ഒരാളെ ജോലിക്ക് നിയമിക്കുകയും ചെയ്യണം. ഇപ്പം നിലവിൽ പല ആളുകളും കോമ്പൗണ്ട് ചെയ്യുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു അക്കൗണ്ടൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് 0.5% കോമ്പൗണ്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പം നിലവിൽ നമ്മുടെ കേരള വാറ്റ് അടച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഇത് 5% മിനിമം 5% ഉയരുകയാണ്. ആ ഒരു ഹൈക്ക് പ്ലസ് ഈ 5% ഉയരുന്നത് എന്ന് പറഞ്ഞാൽ 75 ലക്ഷം വരെയാണ്. 20 ലക്ഷം മുതൽ 75 ലക്ഷം വരെയാണ് 5%. ഈ 25 ലക്ഷം മുതൽ 75 ലക്ഷം എന്ന് പറയുമ്പോൾ വെറും 5,500-6,000 രൂപയുടെ കച്ചവടമാണ് ഒരു ദിവസം. നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടത്തും 6,000 രൂപയിൽ കുറഞ്ഞ് എന്ത് തന്നെയായാലും ഒരു കച്ചവടക്കാരനും ചെയ്യുന്നില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. 20 ലക്ഷത്തിന് താഴെ വിറ്റുവരവുള്ളവ GST വരില്ലെങ്കിലും രേഖകൾ സൂക്ഷിക്കണം. പലതരം നികുതികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പുറമേ സാമ്പത്തിക ചെലവും സമ്മാനിക്കുന്നതാണ് തങ്ങൾക്ക് GST എന്ന് ഹോട്ടൽ മേഖല പറയുന്നു. GST വരുന്നതോടെ പല മരുന്നുകളുടെയും വില കുറയും. കേന്ദ്ര നികുതിയായി 13%, വാറ്റിനത്തിൽ 5% നികുതി ചുമത്തിയിരുന്ന സ്ഥാനത്ത് ജീവൻ രക്ഷാ മരുന്നുകൾ 5% നികുതി ഘടനയ്ക്ക് കീഴിൽ ആകുന്നതോടെയാണിത്. മരുന്നുകളുടെ വിലയിൽ 13% കുറവാണ് പ്രതീക്ഷിക്കുന്നത്. അർബുദത്തിനുള്ള മരുന്നുകൾ, HIV, പ്രമേഹം, ആന്റിബയോട്ടിക് എന്നിവയാണ് ഇതിൽ പ്രധാനം. ഗർഭനിരോധന ഉൽപ്പന്നങ്ങൾ, ചിലതരം പ്രതിരോധ കുത്തിവയ്പ്പുകൾ, മഞ്ഞപ്പിത്തം കണ്ടെത്താനുള്ള പരിശോധനാ കിറ്റ്, ORS തുടങ്ങിയവയും നികുതി പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതിയിലുണ്ടാകുന്ന മാറ്റം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ മരുന്ന് വിപണിയായ കേരളത്തിനാകും. സംസ്ഥാനത്ത് വിൽക്കപ്പെടുന്ന 90% മരുന്നുകളുടെ വിലയിലും GST നടപ്പാകുന്നതോടെ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. GST നടപ്പാക്കിയ ശേഷം പുതുക്കിയ കുറഞ്ഞ വിലയിൽ വേണം മരുന്നുകൾ വിൽക്കാൻ. നേരത്തെ അധിക നികുതി നൽകി വാങ്ങിയിരുന്ന മരുന്നുകൾ വിൽക്കുമ്പോൾ വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താമെന്ന് കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. GST വരുമ്പോൾ നിർമ്മാണ മേഖലയും പ്രതീക്ഷയിലാണ്. നിലവിൽ സേവന നികുതി മാത്രം 4.5% നൽകണം. ഇതിനു പുറമെ പരോക്ഷ നികുതികളും മറ്റ് നികുതികളും നൽകണം. GST വരുന്നതോടെ ഒറ്റ നികുതിയായി 12% മാത്രം നൽകിയാൽ മതി. കൺസ്ട്രക്ഷൻ മേഖലയെ വെച്ച് നോക്കുമ്പം ഒരു സിംഗിൾ ടാക്സേഷൻ വരുന്നത് നിർമ്മാണ മേഖലയ്ക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാര്യം നിർമ്മാണ സാധനങ്ങൾ ഏറ്റവും കൂടുതൽ കേരളം, ബിക്കോസ് നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് നമുക്ക് കൊണ്ടുവരുന്ന എല്ലാ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും അന്യ സംസ്ഥാനത്തിന് വരുന്നത്, അപ്പം അതിൻ്റെ ഒരു ടാക്സേഷൻ ഏകീകരണം വരുന്നത് ഒരു വലിയൊരു കാര്യമാണ്. രണ്ടാമത്തെ ഭാഗം വരുന്നത് റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. അപ്പോൾ അത് ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോഴൊരു ക്ലാരിറ്റി ഇല്ല. ഇന്ന് രാവിലെ പറയുന്നുണ്ടായിരുന്നു 12%, ഇന്നലെ രാവിലെ പറഞ്ഞു 12%, ഇന്ന് രാവിലെ പറയുന്നത് 18%. 12% ഉള്ള ആ ടാക്സേഷൻ GST വരുമ്പം ആ ഭൂമിയുടെ ഘടകം കൂടെ ചേർത്താണ് 12% എന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ 18%, ഭൂമിയുടെ ഘടകം ഇല്ലാതെ 18%. അപ്പോൾ ഇതിനൊരു ഇപ്പോഴും ക്ലാരിറ്റി വന്നിട്ട്. ഇരുചക്ര വാഹനങ്ങൾക്ക് GST വരുമ്പോൾ 1 മുതൽ 3% വരെ വില വർധന ഉണ്ടാകാം. പ്രീമിയം മോട്ടോർ സൈക്കിളുകൾക്ക് 4 മുതൽ 6% വരെ വില വർധിക്കും. ചെറുകാറുകൾക്ക് 1 മുതൽ 2% വരെ വില വർധിക്കാൻ സാധ്യതയുണ്ട്. ഇടത്തരം കാറുകളുടെ വിലയിൽ വലിയ വ്യതിയാനം ഉണ്ടാകില്ല. അതിനെല്ലാം കുറച്ച് ക്ലാരിറ്റിയും കൂടെ വരാനുണ്ട്. ഈ പറഞ്ഞ ചർച്ചകളിൽ നമ്മൾ കണ്ടതുപോലെ പല ക്ലാരിറ്റിയും പല കാര്യങ്ങൾക്കും വരാനുണ്ട്. ആ ക്ലാരിറ്റികളൊന്നും വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് ഇതിൽ എത്രത്തോളം നമുക്ക് ഇത് ഒരു ഗുണമുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ചെറുകാറുകൾ ഒഴികെ ആഡംബര കാറുകൾക്കുൾപ്പെടെ എല്ലാ കാറുകൾക്കും GST സെസ്സും ഉൾപ്പെടെ നിരക്ക് 43%. ആഡംബര കാറുകളുടെ വിലയിൽ 10 മുതൽ 12% വരെ വിലക്കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 53 മുതൽ 55% വരെയാണ് നിലവിലെ നികുതി. SUV കളുടെ വിലയും കുറയും. 47% മുതൽ 54% വരെയാണ് നിലവിലെ നികുതി. GST വരുമ്പോൾ കോഴിക്ക് നികുതി ഉണ്ടാകില്ല. ഇപ്പോൾ കേരളത്തിൽ കോഴിക്ക് 14% നികുതി നൽകണം. കോഴിക്കുഞ്ഞിനും 14.5% നികുതി. കോഴിത്തീറ്റയ്ക്ക് 1% നികുതി നൽകണം. രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് ഈ മൂന്നിനത്തിനും നികുതി ഈടാക്കുന്നത്. കോഴിക്ക് തറവിലെ കിലോഗ്രാമിന് 100 രൂപ നിശ്ചയിച്ചാണ് ഇപ്പോൾ നികുതി വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ GST പ്രാബല്യത്തിൽ വരുമ്പോൾ കോഴി വിലയിൽ 14 രൂപയുടെ കുറവുണ്ടാകും. കോഴിത്തീറ്റയിൽ 1% കുറവ് വരും. തമിഴ്നാട്ടിൽ കോഴിക്ക് നികുതിയില്ല എന്നതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള കോഴിക്കും കോഴിക്കുഞ്ഞിനും വില കുറയില്ല. അതായത് നിലവിൽ കേരളത്തിൽ കോഴിക്ക് 100 രൂപയാണെങ്കിൽ GST വന്നാൽ അത് 86 രൂപയായി കുറയും. തമിഴ്നാട്ടിൽ 86 രൂപയുള്ള കോഴി കടത്തുകൂലി കൂട്ടി ഇവിടെ വിൽപ്പന നടത്താം. പക്ഷേ കേരളത്തിലേതിനേക്കാൾ ഉൽപ്പാദന ചിലവ് തമിഴ്നാട്ടിൽ കുറവായതിനാൽ GST വന്നാലും ഇവിടെയുള്ള കോഴി കർഷകർക്കുള്ള വെല്ലുവിളി തുടരും. GST വരുന്നതോടെ കേരളത്തിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴി വരവ് കൂടും.
തമിഴ്നാട്ടിൽ കോഴി വളർത്തൽ വ്യാപകമായി നടക്കുന്ന തിരുപ്പൂർ, നമക്കൽ, ഉദുമൽപേട്ട് എന്നിവിടങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന കോഴി ഫാമുകൾ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ കോഴിക്കുള്ള നികുതി 8% നിന്നും 14.5% പൂട്ടിയ ഫാമുകളാണിത്. ജി എസ് ടി വരുമ്പോൾ കേരളം പ്രതീക്ഷയിലാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് ഒരു കച്ചിത്തുരുമ്പാണ് ജി എസ് ടി. സംസ്ഥാനത്തിൻ്റെ വരുമാനം ഉയരുമെന്ന ഉറപ്പിന്മേൽ പ്രതീക്ഷയോടെ കേരളം വരവേൽക്കുകയാണ് ജി എസ് ടിയെ. ഈ പരിപാടി ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.